എന്നോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നുകൂടെ? ഇങ്ങനെ മിണ്ടാതിരുന്നാൽ നമുക്കിടയിലെ നിശബ്ദത എല്ലാരും കേട്ടാലോ? വാക്കുകളില്ലായിരിക്കാം നമുക്കിടയിൽ. ഹൃദയസ്പന്ദനങ്ങളുണ്ട്, ഒരു കടലോളം. പരസ്പരം അറിയുന്നുണ്ട് എല്ലാം. എന്നാലും തിരമാലകളേക്കാൾ ശക്തമാണ് അതിൻ്റെ മാറ്റൊലികൾ. മറ്റാരെങ്കിലും കേട്ടാലോ? നിന്റെ സാമീപ്യത്തിൽ കരയാൻ മറന്ന നാളുകൾ എണ്ണിയെടുത്താൽ ഈ തീരത്തോടടുക്കുന്ന തിരകൾ പോലെ എണ്ണമറ്റവയായിരിക്കും. ഒരിക്കലും പരസ്പരം മിണ്ടാത്തതാണ് ചില ബന്ധങ്ങളുടെ സൗന്ദര്യം. നിറം മാറും നീലവാനം പോലെയാണ് എൻ്റെ മനസ്സെപ്പോഴും നിന്നെ ഓർക്കും നേരം. എന്നിൽ പൊഴിയുന്ന ഓരോ മേഘതുള്ളിയിലും നിന്നെ കുറിച്ചെന്തെങ്കിലും ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സ് നിറയെ നിനക്കായി കുറിച്ച കവിതകളാണ്. പിന്നെ കേട്ടുമറന്ന കുറച്ച് ഈണങ്ങളും. ഏതു വഴിക്ക് തിരിച്ചാലും എൻ്റെ വാക്കുകളുടെ പുതു അർത്ഥങ്ങൾ എത്തി നിന്നത് നിന്നിൽ മാത്രമായിരുന്നു. എൻ്റെ ഭ്രാന്തമായ ഭാവനകൾക്കുമപ്പുറമായിരുന്നു നിനക്ക് എന്നോട് തോന്നിയ ഭ്രാന്തമായ പ്രണയം. രാത്രി മഴയിൽ കുതിർന്നതാണ് നിന്റെ വാക്കുകൾ ഓരോന്നും. അതിൽ മഞ്ഞിൻ്റെ നനുത്ത അംശമുണ്ട്, തീയുടെ ചൂടും. നീ തരുന്ന ഹൃദയസ്പന്ദനങ്ങൾ മറ്റാർക്കും നൽകാൻ കഴിയാത്തവ. നിൻ ശ്വാസത്തിനുള്ളിലാണ് എനിക്ക് ജീവൻ വയ്ക്കുന്നത് തന്നെ. ഋതുക്കൾ എന്നിൽ വീണ്ടും അതേ നിറങ്ങൾ വിതറുമെന്ന് ഞാൻ കരുതിയിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. വർണ്ണങ്ങൾക്ക് ആഴം കൂടുതലാണിപ്പോൾ. വർണ്ണങ്ങൾക്ക് ചായം കൂടുതലാണിപ്പോൾ. ഹൃദയത്തിനാഴങ്ങളിൽ ആഴ്ന്നിറങ്ങി കാലവർഷമേഘമായി പെയ്തൊഴിയുന്നുമുണ്ട് പലവട്ടം. ഇടിവെട്ടും മിന്നൽ പിണരുകളും അകമ്പടി സേവിക്കുന്നുമുണ്ട്. പലതും അവസാനിച്ചെടുത്തു തുടങ്ങും, ആവർത്തന വിരസതയില്ലാതെ. ചില നേരങ്ങളിൽ ശിശിരത്തിൽ കൊഴിയുന്ന ഇലകളുടെ നിറമാണ് നിനക്ക്, കടും ചുവപ്പ്. എൻ്റെ പല അധ്യായങ്ങളിലും നീയില്ല, എങ്കിലും അതിൻ്റെ ആത്മാവിൽ എവിടെയോ നീയുണ്ട്. ചില രൂപങ്ങൾ, ചില ഭാവങ്ങൾ, ചില മൗനങ്ങൾ, ചില വാക്കുകൾ, പിന്നെ നിർവചിക്കാനാവാത്ത പലതും. അവ നിനക്കും സ്വന്തം. നീയും ഈ ഞാനും, പിന്നെ ഈ യുഗങ്ങളും പിറക്കും വളരെ മുമ്പ് മുതൽ. വാശിയോടെയാണ് മത്സരിച്ചത് നമ്മൾ ഇരുവരും. നിന്റെ മനസ്സ് കണ്ടില്ലെന്നു നടിക്കാൻ ഞാനും, എൻ്റെ മനസ്സ് കണ്ടില്ലെന്നു നടിക്കാൻ നീയും. ഒടുവിൽ നീ എനിക്ക് വിട്ടുതന്നു. തോറ്റതായി അഭിനയിച്ചിട്ടുണ്ട്, നുണകൾ കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്, വാക്കുകൾ കേട്ടില്ല എന്ന് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാം വിട്ടുതന്നിട്ടുണ്ട്. എല്ലാം നിന്റെ ഒരു പുഞ്ചിരിക്ക് വേണ്ടി മാത്രം. മൗനങ്ങളിലൂടെ പറഞ്ഞു പോകുന്ന ഒരു 100 ഇഷ്ടം, വാക്കുകളിലും അറിയാതെ കടന്നു പോകുന്ന 1000 ഇഷ്ടം. വാക്കുകളിലൂടെയും നിശബ്ദതയിലൂടെയും അകലെയെങ്കിലും അരികെയെന്ന് തോന്നലുളവാക്കുന്ന ചില സാമീപ്യങ്ങൾ. വിരൽ തുമ്പുകളിലൂടെ ഹൃദയങ്ങൾ സംസാരിച്ചപ്പോൾ പല വാക്കുകളും കൈമാറിയത് നുണകളായി. എന്നാലും പിടിക്കപ്പെട്ടു നാമിരുവരും, ചില വാക്കുകൾക്കും മൗനത്തിനുമിടയിൽ. നിൻ കണ്ണുകളിൽ ഒരു വെള്ളമേഘമായി നിറഞ്ഞൊഴുകി, ഒരു കാർമുകിലായി വർഷിച്ച്, ഒരു വൻനദിയായി കരകവിഞ്ഞൊഴുകി, നിൻ ഹൃദയമഹാസാഗരത്തിൽ എത്തിച്ചേർന്ന് ഒരു നറുമുത്തായി ഒളിക്കണം അതിൻ്റെ മടിത്തട്ടിൽ എവിടെയെങ്കിലും എന്നെ തന്നെ മറന്നുകൊണ്ട്.
പിന്നെ ആർക്കും എന്നെ കണ്ടെത്താനാവില്ല, ഒരുപക്ഷെ നിനക്ക് പോലും. മൗനം കൊണ്ട് മുറിവേൽപ്പിക്കാൻ നിനക്ക് കഴിയും, പക്ഷേ വാക്കുകൾ കൊണ്ടെന്നെ മുറിവേൽപ്പിക്കാൻ നിനക്ക് കഴിയില്ല. കാരണം അത്രമേൽ നീ എന്നെ സ്നേഹിക്കുന്നു. ഒരു മൊഴി പോലും തിരിച്ചവൻ പറയാത്തതവൾ ഓർത്തു. മൗനം കൊണ്ട് എല്ലാത്തിനും കടം വീട്ടിയതാവാം. മൗനങ്ങളിൽ മനം മടുക്കുമ്പോൾ വാക്കുകളിലേക്കൊരു മടക്കയാത്ര പോകുമായിരിക്കാം. മൗനം ഏറ്റവും വലിയ ആയുധമാകുന്ന അവസരങ്ങൾ ഉണ്ടാകാം, ശിക്ഷയും. അന്ന് പൂർണേന്ദുവായിരുന്നോ എന്നറിയില്ല, എന്നാൽ എൻ്റെ വാക്കുകളിൽ അമ്പിളി പൂർണ്ണമായി തുടിച്ചു നിന്നു. മഴ പോൽ തോരാതെ വർഷിച്ച എൻ്റെ വാക്കുകൾക്ക് ഒന്ന് തോർന്ന മഴ പോൽ. നിന്റെ മൗനം കാവലിരുന്നപ്പോൾ രാവ് ഉഷസ്സിന് സ്വാഗതമോദിയത് നാം അറിഞ്ഞില്ല ഇരുവരും. അന്ന് നാം ഒന്നിച്ച് രാവിന് കൂട്ടിരുന്നപ്പോൾ നമുക്ക് സാക്ഷിയായി നിന്നത് അനേകായിരം താരാജാലമായിരുന്നു. അസ്തമയ സന്ധ്യയുടെ നീലിമയിൽ ചാലിച്ചെടുത്ത ഒരു നുള്ളു കുങ്കുമമുണ്ട് നിനക്കായി ഞാൻ കരുതി വച്ചിട്ടുള്ളത്. നീ വരുമ്പോൾ നിനക്ക് തൊടുകുറി അണിയാൻ. ചായങ്ങൾ മാഞ്ഞു തുടങ്ങി സന്ധ്യാംബരത്തിന്. ഇനി എത്ര നിമിഷങ്ങൾ കൂടി പിടിച്ചു നിൽക്കാനാവും? മുഖം മൂടി നഷ്ടപ്പെട്ടാൽ രാവിൽ അലിഞ്ഞു ചേരാതെ മറ്റൊരു മാർഗമില്ല അവൾക്ക്. ജീവിതയാത്രക്കിടയിൽ എത്ര പേരെ കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു. അത് പലപ്പോഴും ഒരു പരിചയം പുതുക്കൽ മാത്രമെന്ന് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? പരിചിതരായിരുന്നിട്ടും അപരിചിതരെ പോൽ പരിചയം പുതുക്കുന്നവർ.